ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം എത്രാമത്തെയാണ്? 11ാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ വന്നു. അപ്പൊ അതില് എത്ര ശ്ലോകം കണ്ടു നമ്മള്? 34 തോന്നുന്നു അല്ലേ? ആർക്കാ ഓർമ്മയുള്ളത്? ഇനി 37ാമത്തെ ശ്ലോകം മാതാജി. 5 പറഞ്ഞോ? ഇല്ല, 34 ഇനി എടുക്കാനുള്ളത്. ദ്രോണരെ ഭീഷ്മരെ ഒന്നും ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ. അതെ, 34 എടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ 34ാമത്തെ ശ്ലോകം വായിക്കൂ. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനഭിയോധ വീരാൻ മയാ ഹതാസ്ത്വം ജഹിമാ വ്യധിഷ്ഠ യുധ്യസ്വ ജേതാസി രണേ സപത്നാൻ. ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. ഒരു മിനിറ്റ്. മാതാജി കേക്കാൻ വയ്യ. ഒരു മിനിറ്റ് പറഞ്ഞു പോയത്. മാതാജി 1 മിനിറ്റ് എന്ന് പറഞ്ഞു. വെയിറ്റ്. അത് കേട്ടില്ലായിരുന്നു. ആണോ? ഇപ്പൊ വരും. കൃഷ്ണൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കൊല്ലുന്നതിൽ നമുക്ക് മാത്രം ചെയ്യാൻ
ഹരേ കൃഷ്ണ. സോറി. അപ്പോ എന്താണ്, ഭീഷ്മര്, ദ്രോണര്, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ ഇന്നലെ നമ്മൾ ഇതന്നെയാണ് അല്ലെ മറ്റേ ശ്ലോകത്തിൽ പറഞ്ഞത്. നീ ഒരു ആയുധമാണ്, എന്റെ കയ്യിലുള്ള ഒരു ടൂള് മാത്രാണ് നീ. ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നു എന്നുള്ള മിഥ്യാധാരണയൊക്കെ മാറ്റിക്കോളൂ അർജുന. ഞാൻ നിന്നെ ഒരു ആയുധമാക്കിയിരിക്കുകയാണ്. ഇവരെയൊക്കെ ഞാൻ മുമ്പേ കൊന്നു കഴിഞ്ഞു. നീ വെറുതെ ഒരു ഡ്രാമ ചെയ്താ മതി. നിനക്ക് യശസ് കിട്ടണം, അതിനു വേണ്ടിയാ. അതല്ലെങ്കിൽ ഭഗവാൻ വിചാരിച്ച ഇപ്പൊ ഒരാളെയോ അല്ലെങ്കിൽ 1000 ആളെയോ ഒക്കെ വധിക്കാനോ ഉന്മൂലനം ചെയ്യാനോ എന്തെങ്കിലും പ്രയാസമുണ്ടോ? പക്ഷെ ഭഗവാൻ അതിന്റെ ക്രെഡിറ്റ് വേണ്ട. അത് യശസ്സൊക്കെ അർജുനന്, ഭക്തന് കിട്ടണം, ശിഷ്യന് കിട്ടണം. അതിനു വേണ്ടിയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാം. ഒരിക്കലും തോൽവിയില്ലാത്തവരാ ഭീഷ്മര്, ദ്രോണർ, കർണൻ എന്നൊക്കെ ഉള്ളവര്. അവരും ഒന്ന് കൊല്ലപ്പെടും എന്നാണ്. അപ്പൊ ഇവരെയൊക്കെ ഞാനാണ് കൊന്നത് എന്ന് നീ ഒരിക്കലും കരുതണ്ട. നീ വെറുതെ ഒന്ന് പൊരുതണു, നീ നിന്റെ കർമ്മം ചെയ്യണു മാത്രം. നിനക്ക് അതില് ഫലത്തിലൊന്നും നിനക്ക് ആശ്ചര്യം വേണ്ട എന്ന്. ഇപ്പൊ ഭഗവാനാണ് ഇത് ചെയ്യണേ. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രരായി അല്ലെ, നമ്മൾ ഫ്രീ ആയി. പിന്നെ ഇതാണ് മുക്തി എന്ന് പറയണത്. നമ്മള് കർമ്മം ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളിവിടെ ശരീരം എടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടേതായ ഓക്യുപ്പേഷണൽ ഡ്യൂട്ടീസ് ഓരോരുത്തർക്കും പലവിധ കർമ്മമണ്ഡലങ്ങളില് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അർജുനൻ ഇവിടെ ക്ഷത്രിയനായതുകൊണ്ട് ധാർമ്മികമായ യുദ്ധം നടത്തുക എന്നുള്ളതാണ് അർജുനൻ ഇവിടെ വേണ്ടത്. അതുപോലെ നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ ഡ്യൂട്ടീസ് ഉണ്ട് അല്ലെ. സ്വധർമ്മം, ഒരു ഗൃഹസ്ഥ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞ, മാതാവ്, പിതാവ്, മകൻ, മകള് എല്ലാവർക്കും ഉണ്ട് ഓരോരോ സ്വധർമ്മം. അതൊക്കെയും ചെയ്യാ. എങ്ങനെ ചെയ്യാ? ഭഗവത് അർപ്പണമായിട്ട് ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ടോട്ടലി ഫ്രീ ആയി. നമുക്ക് പിന്നെ ഫലത്തിനെ പറ്റി ചിന്തിക്കണ്ട. അതൊക്കെ ഭഗവാനാണ് ഫലം. നമുക്ക് അർഹമായത് ഭഗവാൻ തന്നോളും എന്ന് കരുതാം. അപ്പൊ ഈസി ആവും. നമുക്ക് ഒരു ബർഡനേ ഉണ്ടാവില്ല. നമുക്ക് ഒന്നും തോന്നില്ല. വളരെ ഫ്രീ ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കും. അതാണ് ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ. 34. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടമനുസരിച്ച് അവ നിർവഹിച്ചതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. ഭഗവാൻ നിശ്ചയിച്ചതുപോലെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മൾ മുമ്പ് ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഒരു കമ്പനി സിഇഒ ആണെന്നുണ്ടെങ്കിൽ ആ സിഇഒന്റെ ആജ്ഞകളും നിർദ്ദേശം അനുസരിച്ചാണ് അവിടെയുള്ള മേലുദ്യോഗസ്ഥര് തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥർ വരെ പ്രവർത്തിക്കണത് അല്ലെ. ആ സിഇഒയുടെ സങ്കല്പമാണ് അവിടെ നടപ്പിലാക്കപ്പെടുന്നത്. അപ്പൊ അതുപോലെയാണ് പരമപുരുഷൻ അല്ലെ, ഭഗവാൻ നിശ്ചയിച്ച പോലെ ആണ്, ഭഗവാന്റെ സങ്കല്പമാണ് ഇവിടെ നടപ്പാവുന്നത്. അത് നമ്മൾ ഉറപ്പിച്ചാൽ മതി. അപ്പൊ നമുക്ക് പിന്നെ ആകാംക്ഷകൾ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ എല്ലാ ക്രെഡിറ്റും ഭക്തന്മാർക്ക് കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യണേ. ഭഗവാൻ എന്തിന്റെയാ കുറവ് അല്ലെ, നമുക്കാണ് അത് വേണം ഇത് വേണം എന്നൊക്കെയുള്ള തോന്നല്. അപ്പൊ ഭഗവാന് ക്രെഡിറ്റ് ഒന്നും വേണ്ട. ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആധ്യാത്മിക ആചാര്യൻ നമ്മൾക്ക് ഇപ്പൊ ഉള്ളത് ശ്രീല പ്രഭുപാദ് ആണ്. അദ്ദേഹത്തിന്റെ ബുക്കും ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാണ് നമ്മൾ അനുസരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയും കേട്ടിട്ട് സഞ്ജയൻ പറയാണ്. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ എന്താ പറയണേ? ഈ സഞ്ജയൻ വിവരിച്ചു കൊടുക്കുകയാണല്ലോ ധൃതരാഷ്ട്രരോട്. പറയാണ്, ഈ ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടിട്ട് അർജുനൻ എന്താ പറയാ, ബഹുമാനത്തോടെ ആദരവോടെ
വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറയാണ്. ഭഗവാൻ ഇപ്പൊ ഉള്ളത് എങ്ങനെ രൂപത്തിലാ? യൂണിവേഴ്സൽ ഫോമിലാണ് അല്ലെ? വിശ്വവ്യാപ്തമായിട്ടുള്ള ആ വിശ്വരൂപത്തിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ പറയണത്. അങ്ങനെ ആ രൂപം കണ്ടിട്ടും ആദ്യം ആശ്ചര്യം, വിസ്മയം തോന്നി. പിന്നീട് അത് ഭയത്തിലേക്ക് മാറി അല്ലെ? എന്നിട്ട് കൈകൂപ്പി വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് പറയാണ് അർജുനൻ എന്ന് സഞ്ജയൻ പറയാണ്. ഇപ്പൊ താനൊന്നുമല്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ അർജുനന് മനസ്സിലായി. ആ മുമ്പേ യുദ്ധം ചെയ്യാൻ വരുമ്പോ വിചാരിച്ചത് എന്താ? ഞാനൊരു വില്ലാളി വീരൻ, എനിക്ക് എന്താ കഴിയാത്ത എന്നൊക്കെയുള്ള ഭാവം ഉണ്ടായിരുന്നു അർജുനന്. ഇപ്പോഴതൊക്കെ മാറി. അർജുനന് മനസ്സിലായി, ഞാനൊന്നുമല്ല, എന്റെ കഴിവുകൊണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല എന്ന് അർജുനന് ബോധ്യപ്പെട്ടു. ഇപ്പൊ ഭഗവാൻ നമുക്ക് നൽകിയ ശക്തിയും ഊർജവും ഒക്കെ ഉണ്ട് അല്ലെ? അത് ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അത് ഓർത്തിട്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്താൽ മാത്രം മതി. അർജുനൻ പറയാണ്. അർജുന ഉവാച സ്ഥാനേ ഹൃഷീകേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന ഋഷികേശൻ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഭഗവാനെ കുറിച്ച് അറിയണ ഭക്തരായിട്ടുള്ളവർക്ക് ഭയമില്ല അല്ലെ? അല്ലാത്തവരൊക്കെയോ, അസുരഗണങ്ങളൊക്കെയോ ഭയം കൊണ്ടിട്ട് അങ്ങും ഇങ്ങും പാഞ്ഞു പോവാണ്. നല്ല കാര്യം തന്നെ. ഇപ്പൊ ഭഗവാന് എങ്ങനെയാണ് ഈ ഫലം ഇപ്പൊ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഉണ്ടാവണ അതിന്റെ ഫലം എങ്ങനെയായിരിക്കും എന്നൊക്കെ അർജുനന് ഇപ്പൊ ഒരു രൂപരേഖ കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ രണ്ടു കൂട്ടരിലും വ്യത്യസ്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ കൃഷ്ണനെ അർജുനൻ വാഴ്ത്തുകയാണ്. പ്രവർത്തനം ഏതു വിധമായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്കറിയാം. മുമ്പ് പഠിച്ചു നമ്മള്, ഭഗവാന് പാർഷ്യാലിറ്റി ഒന്നും ഇല്ല അല്ലെ? ഭഗവാൻ ആരോടും ഇതില്ല, പ്രത്യേകതയൊന്നുമില്ല. എല്ലാവരെയും ഒരുപോലെയാണ് ഭഗവാൻ കാണുന്നത്. പക്ഷേ അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയണല്ലേ, ഭക്തനെ പ്രത്യേകിച്ച് കുറച്ചൊക്കെ ഇഷ്ടകൂടുതലുണ്ട് എന്നുള്ളത്. അപ്പോ എല്ലാവർക്കും ഗുണകരമായത് തന്നെ ഭഗവാൻ ചെയ്യുള്ളൂ. ചില പേര് പറയൂ അല്ലെ, ഭഗവാന് പകയുണ്ട്, ഭഗവാൻ കോപിക്കും. അങ്ങനെയൊന്നുമില്ല. ഭഗവാന് എല്ലാവരും മക്കളാ അല്ലെ? അവര് നന്മ ചെയ്താല് അവർക്ക് കൊള്ളാം. അവര് നന്മ ചെയ്തില്ലെങ്കിലും ഭഗവാൻ അവരോടൊക്കെ ഒരേപോലെ തന്നെയാണ്. 37 ഭഗവത് തത്വം അറിഞ്ഞാല് എങ്ങനെ അങ്ങയെ നമസ്കരിക്കാതിരിക്കും എന്നാണ് അർജുനൻ പറയണത്. കസ്മാച്ഛതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തി ആദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. അപ്പൊ അങ്ങയുടെ ആ സ്റ്റാറ്റസ് വീണ്ടും വീണ്ടും പറയാണ് അല്ലെ? അങ്ങാണ് ആദിമനായിട്ടുള്ള സൃഷ്ടാവ്, അതല്ലാതെ ബ്രഹ്മാവല്ല. ബ്രഹ്മാവ് പോലും ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച സൃഷ്ടി നടത്തുക. എങ്കിലും എന്തുകൊണ്ട് അവരൊന്നും അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായിട്ടുള്ള ദേവാധിദേവനാണ് അങ്ങ്. അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്കൊക്കെ ഉപരിയുമാണ് അങ്ങ് എന്ന് ഇങ്ങനെ കീർത്തിച്ചു മതിയാവണില്ല അർജുനന്. ഭഗവാനെ എത്ര കീർത്തിച്ചിട്ടും എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. മഹാത്മാ ഭഗവാന്റെ മഹാമനസ്കതയും അപാരതയുമാണ് കാണിക്കണേ. അനന്തൻ, ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായിട്ടൊന്നും തന്നെ ഇല്ല. ദേവേശൻ എന്ന് പറഞ്ഞ സർവ്വദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ.
അക്ഷരം. ഈ ഭൗതിക സ്വർഗം നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനാണ്. അക്ഷരം, ക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കുന്നത്, അക്ഷരം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത് എന്നാണ്. ഭഗവാനെ എത്ര തന്നെ സ്തുതിച്ചിട്ടും മതിയാവാതെ തുടരാണ്. 38ാമത്തെ ശ്ലോകം. ത്വമാദിദേവ പുരുഷ പുരാണ സ്ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമാ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങു തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. എത്ര സ്തുതിച്ചിട്ടും മതി വരണില്ല അർജുനന്. പറയാണ്, അങ്ങ് ആദിദേവനല്ലേ, പുരാണ പുരുഷനും ഈ പ്രപഞ്ച സൃഷ്ടിക്കൊക്കെ ആധാരവും അങ്ങല്ലേ. അറിയേണ്ടവനും അറിയുന്നവനും ഒക്കെ അങ്ങാണ്. എല്ലാ അറിവും അങ്ങയിൽ നിന്നാ വന്നത്. ആ വേദങ്ങളിലൂടെയും ഒക്കെ അറിയേണ്ടതും അങ്ങയെ തന്നെയാണ്. അങ്ങ് ത്രിഗുണാതീതനല്ലേ, അങ്ങല്ലേ അഭയസ്ഥാനം. ഹേ അനന്തരൂപ, അല്ലേ, എത്ര രൂപങ്ങളാണ് ഭഗവാനുള്ളത്, അനന്തമാണ്, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല. ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് അർജുനൻ പറയാണ്. ഇപ്പൊ പ്രപഞ്ച രഹസ്യങ്ങള് അറിയാൻ ഭഗവാനെ അറിഞ്ഞാ മതി. അപ്പൊ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ അറിഞ്ഞതായിട്ട് നമുക്ക് കരുതാം. അപ്പൊ ഇങ്ങനെ അർജുനൻ വിളിച്ചു പറയാണ്, നിങ്ങൾക്കറിയോ ഇവിടെ എല്ലാം ഭഗവാനാണ് എന്ന്. അർജുനൻ പറഞ്ഞിട്ടും മതിയാവണില്ല. എപ്പോഴും നമുക്ക് സുഹൃത്തായിട്ട് ഭഗവാൻ മാത്രമാണ് ഉള്ളത്, അല്ലെ? മരണത്തിന് ശേഷം ഇവിടുത്തെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒപ്പം കാണുമോ? ഇല്ല, അല്ലെ? ജീവിതകാലം മുഴുവൻ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്യുന്നയാളെ മരണശേഷം ഭഗവാൻ സ്മരിക്കാൻ തുടങ്ങും, അല്ലേ? അപ്പൊ മറ്റുള്ളവർക്കൊന്നും അത് സാധ്യമല്ല. ഇവിടെ ബന്ധുക്കള് സുഹൃത്തുക്കള് എന്ന് പറയണവരൊക്കെ, അല്ലേ, നിധാനം എന്നതുകൊണ്ട് സർവ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നുവെന്ന് സ്പഷ്ടം. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും ഭഗവാൻ അറിയാം. അറിവിന് ഒരു അതിരുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് വേദ്യനും വേത്താവും അങ്ങ് തന്നെ. അറിയേണ്ടതും അറിവും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് അർജുനൻ വീണ്ടും വീണ്ടും പറയാണ്. അങ്ങ് എല്ലാമാണ് എന്ന് പറഞ്ഞു. ഇനി വിസ്തരിച്ച് ഓരോന്നും പറയാണ്. ഏതെല്ലാമാണ് ഭഗവാൻ എന്നാണ് പറയണത്. 39. വായുര്യമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. ഇപ്പൊ ഓരോന്നും വിസ്തരിച്ചു പറയാണ്, അല്ലെ? വായു അങ്ങാണ്, പരമനിയന്താവ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് അങ്ങാണ്. യമനാണെങ്കിലും അഗ്നിയാണെങ്കിലും വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ എല്ലാം അങ്ങാണ്. അതുകൊണ്ട് 1000 തവണയോ അതിലല്ലെങ്കിൽ 1,00,000 തവണ പോലും ഞാൻ അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചു കൊള്ളട്ടെ എന്ന് പറയാണ് അർജുനൻ. ആ ഭഗവാന്റെ മഹത്വം ഇത്രയ്ക്കുണ്ടെന്ന് അർജുനൻ വീണ്ടും വീണ്ടും ഓർക്കാണ്. ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് എങ്ങനെ ഭഗവാനെ വന്ദിക്കണമെന്നറിയാതെ വരികയാണ് അർജുനന്. ഭഗവാനെ വായുവെ എന്ന് സംബോധന ചെയ്യാൻ കാരണം വായു സർവവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധി ആയതിനാലാണ്. പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്ന് സംബോധന. അപ്പോ ഭഗവാനെ വന്ദിക്കണമെന്ന് എങ്ങനെയാ വന്ദിക്കണ്ടേ? നമ പുരസ്താദ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദയേവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. സർവശക്തനായിട്ടുള്ള അങ്ങയെ ഞാൻ എല്ലായിടത്തുനിന്നും, മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ പ്രണമിച്ചോട്ടെ. പ്രണമിച്ചു മതിയാവണില്ല, അല്ലേ? ശക്തിമാനായിട്ടുള്ള അങ്ങയുടെ
ആ ശക്തിക്ക് മുമ്പില് ഞാനിതാ പ്രണാമം അർപ്പിക്കട്ടെ എന്ന്. അങ്ങാണ് എല്ലാം എല്ലാം എന്ന് അർജുനൻ. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രവും യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന പോരാളികളിൽ സർവശ്രേഷ്ഠനും പരാക്രമിയുമാകുന്നുവെന്ന് അർജുനൻ അംഗീകരിക്കുന്നു. അർജുനൻ താൻ ഇത്രയും കാലം അറിവില്ലായ്മയാൽ പലതും പറഞ്ഞു, എന്റെ തെറ്റ് പൊറുക്കണം എന്നിവിടെ പറയാണ് 41, 42. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാദ് അർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തൽസമക്ഷം തൽക്ഷാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്നു മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. അപ്പോ ഭഗവാന്റെ ആ മഹത്വം അല്ലെ, ശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് ഇത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായിണ്ടായിരുന്നില്ല അർജുനന്. വെറും ഒരു സുഹൃത്ത് മാത്രാണ്, ബന്ധുവും കൂടിയാണ് അല്ലെ, കസിൻസാ അവര്. അങ്ങനെ ഒരു സുഹൃത്ത് മാത്രാണെന്ന് കരുതിയിട്ട് ഹേ യാദവ, കൃഷ്ണ, ചങ്ങാതി എന്നൊക്കെ ഞാൻ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ ഒക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുമിച്ച് ആഹാരം കഴിക്കുക, ഒരുമിച്ച് കിടന്നുറങ്ങുക, മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുക ഒക്കെ ചെയ്യുമ്പോഴും തമാശയിൽ ഞാൻ പലതും വിളിച്ചിട്ടുണ്ട് അല്ലെ. സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനെയൊക്കെ പലപ്പോഴും വേണ്ടത്ര ഞാൻ മാനിക്കുകയുണ്ടായിട്ടില്ല അല്ലെ. അങ്ങയെ ഞാൻ മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെയൊക്കെ എനിക്ക് പറ്റിപ്പോയ തെറ്റുകള് പൊറുക്കണം, എന്നോട് എനിക്ക് മാപ്പ് തരണം എന്ന് പറയാണ്. ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. എങ്കിലും അത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാകയാൽ അർജുനനെ സുഹൃത്തായി തന്നെ കരുതി പെരുമാറിപ്പോന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായ പരസ്പര പ്രേമബന്ധം. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോ എന്താ പറയണേ, ഭഗവാനും അർജുനനുമായിട്ടുള്ള ബന്ധം സനാതനമായിട്ടുള്ളതാണ് അല്ലെ. അവര് നരനും നാരായണനുമാണ് എന്നാ. അങ്ങനെയുള്ള അത്രയും എന്താ പറയാ, തമ്മില് അത്രയും ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാ അവര് അല്ലെ. ഒരാള് ഭഗവാനാണ്, ഒരാള് മനുഷ്യനാണ്. ഇപ്പൊ നമ്മൾ ഈ ലോകത്ത് ദുഃഖിക്കുന്നത് എന്തുകൊണ്ടാ? അജ്ഞത കൊണ്ടാ, നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാ പല ദുഃഖങ്ങളും വരുത്തി വെക്കണത്. അർജുനൻ ഇപ്പൊ ഭഗവാൻ ആരാണ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയപ്പോഴോ ദുഃഖം മാറി അല്ലെ. വ്യാമോഹമൊക്കെ തീർന്നു, സംശയങ്ങളും തീർന്നു. താൻ ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് ഒന്നുകൂടെ ഇവിടെ അർജുനൻ പറയാണ്. 43. പിതാസി ലോകസ്യ ചരാചരസ്യ തോമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന ത്വൽസമോ സത്യഭ്യധിക കുതോന്യോ ലോകത്രയേപ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങു തന്നെ. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? വീണ്ടും വീണ്ടും അല്ലെ ഭഗവാനെ മനസ്സിലാക്കി ഞാൻ നല്ലതുപോലെ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ചരാചരങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവ് അങ്ങല്ലേ. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായിട്ടുള്ള പരമോന്നത ആധ്യാത്മിക ഗുരു, ജഗദ്ഗുരു അങ്ങ് തന്നെയല്ലേ. അങ്ങേക്ക് സമനായിട്ടോ തുല്യനാവാൻ കഴിവുള്ളവരായിട്ടോ ഒരാളുമില്ല.
അങ്ങനെ ആണെങ്കില് അങ്ങനെയുള്ള ആ അതുല്യ പ്രഭാവമുള്ള ആളല്ലേ അങ്ങ്. ഈ 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് മറ്റാരുമില്ലല്ലോ എന്ന് അങ്ങനെ അങ്ങനെ അർജുനൻ മനസ്സിലാക്കിയതുപോലെ നമ്മൾക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ നമ്മൾ അറിഞ്ഞാലേ എല്ലാം അറിഞ്ഞു, ഇനി ഒന്നും അറിയാൻ നമ്മൾ ബാക്കിയില്ല. പിന്നെ ഹരേ കൃഷ്ണ. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനോ കൃഷ്ണനേക്കാൾ വലിയവനോ ആയി ആരുമില്ല. എല്ലാവരും അദ്ദേഹത്തിനു താഴെയാണ്. അദ്ദേഹത്തിന് ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടേതുപോലെ അല്ലെങ്കിലും ഐന്ദ്രിയ പ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യങ്ങളാണെന്നും പറയപ്പെടുന്നു. ശ്വേതാശ്വേതരോപനിഷത്തിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ നമ്മളുടേതുപോലെയല്ല. നമ്മളുടെയൊക്കെ ഭൗതിക ഇന്ദ്രിയങ്ങളാ, ഭഗവാന്റേത് ആത്മീയ ഇന്ദ്രിയങ്ങളാണ്. അതുകൊണ്ട് കണ്ണുകൊണ്ട് വേണമെങ്കിലും ഭഗവാന് ഭക്ഷിക്കാം. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാൻ എല്ലാ പ്രവൃത്തിയും ചെയ്യാം. നമുക്ക് പരിമിതികളുണ്ട് അല്ലേ? ഓ, എന്നോട് ക്ഷമിക്കണം എന്ന് ഒരു ഉപമയോട് കൂടിയിട്ട് പറയാണ് 44-ാമത്തെ ശ്ലോകം. തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യോ പ്രിയപ്രിയായാർഹസി ദേവസോടും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഉപമയോടുകൂടി പറയാണ് അല്ലേ? എല്ലാ ജീവികൾക്കും ആരാധ്യനല്ലേ അങ്ങ്. അങ്ങയെ ഞാൻ വീണ്ടും വീണ്ടും പ്രണമിക്കട്ടെ, എന്നിൽ പ്രസാദിക്കണേ എന്ന്. ഒരു മകൻ ധിക്കാരം കാണിച്ചാല് അച്ഛനത് ക്ഷമിക്കും അല്ലേ? ഒരു സുഹൃത്തുക്കൾ തമ്മില് അവിവേകം ഉണ്ടായാല് അവരത് തമ്മിൽ പൊറുക്കും. അതുപോലെ ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിച്ച് തിരുത്തി കൊടുക്കും. അതുപോലെ അങ്ങയോട് ഞാൻ ചെയ്ത പിഴകളൊക്കെ അങ്ങ് ക്ഷമിക്കില്ലേ എന്ന്. കൃഷ്ണനും ഭക്തനുമായുള്ള ബന്ധം പല വിധത്തിലാണ്. ചിലർ കൃഷ്ണനെ സ്വന്തം മകനെ പോലെയും മറ്റു ചിലർ ഭർത്താവിനെയോ സുഹൃത്തിനെയോ യജമാനനെ പോലെയോ കരുതി ജീവിക്കും. ഒരച്ഛനെ ആത്മവിത്രമോ ഭർത്താവോ ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും ഭക്തന്റെ തെറ്റിനെ പൊറുക്കും. 45. ഇത്രയും നേരം മനസ്സിൽ അടക്കിപ്പിടിച്ച ആഗ്രഹം വെളിപ്പെടുത്താണ്. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. എത്ര നല്ല നല്ല ശ്ലോകങ്ങളാ അല്ലേ? മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്തു തന്നെ എന്റെ മനസ്സോ ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. ഇപ്പോഴെന്താ തീ തുപ്പുന്ന വായുകളും ഒക്കെ ആയിട്ട് അനേകം രൂപങ്ങള്, അനേകം മുഖം, കൈകാലുകള് അല്ലേ, എല്ലാം ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോഴ് കുറെ നേരായി ഈ രൂപം ഒന്ന് മാറ്റി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കണു. ഇപ്പോഴത് തുറന്നു പറയാണ്. അപ്പോ ആദ്യം പറഞ്ഞു, വിശ്വമനസ്സായിട്ടുള്ള ഭഗവാനെ എന്റെ തെറ്റുകളൊക്കെ പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞു പ്രണമിച്ചു. അതിനുശേഷം പറയാണ്, ഈ വിശ്വരൂപം എനിക്ക് അങ്ങ് കാട്ടിത്തന്നൂലോ, ഞാൻ വളരെ സന്തുഷ്ടനായിരിക്കണു. പക്ഷേ എനിക്ക് കുറേശ്ശെ പേടിയുണ്ട് അല്ലേ? ഭയാകുലനും ആയിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ആശ്രയമായിട്ടുള്ള ദേവദേവ, വീണ്ടും ആ മുമ്പുണ്ടായിരുന്ന രൂപത്തിലേക്ക് മാറാൻ കനിവുണ്ടാവണേ എന്ന്. അധിക നേരം ഇത് കണ്ടു നിൽക്കാനുള്ള ശക്തി ഇല്ല അർജുനന് അല്ലേ? അർജുനനൊരു ഭൗതികനാണ് അല്ലേ, ലൗകികനാണ്. അതിനാല് പറയാണ്, തന്റെ സുഹൃത്തായ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനായി. പിന്നീട് കലർപ്പില്ലാത്ത മൈത്രി ബന്ധത്താൽ തന്നെ എത്രയെത്ര തെറ്റുകൾ താൻ കൃഷ്ണനോട് പോയിരിക്കാമെന്നോർത്ത് അർജുനൻ ഭയാക്രാന്തനാവുന്നു അല്ലേ? ഇത്രയ്ക്ക് ഭഗവാന്റെ സ്റ്റാറ്റസ് ഉണ്ട് എന്ന് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അറിയാതെ ചെയ്തു പോയ തെറ്റുകളിലൊക്കെ ഇപ്പോഴ് വിഷമം തോന്നാണ് അർജുനന്.
തദേവ രൂപം എന്നതുകൊണ്ട് താൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നിവിടെ പറയാണ് 46-ാമത്തെ ശ്ലോകം. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖു ചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഭഗവൻ, അത് കാണിച്ചു തരേണമേ. അപ്പൊ പറയാണ്, അപ്പോഴാ അർജുനന് പെട്ടെന്ന് ഓർമ്മ വന്നേ, ചതുർഭുജായിട്ടുള്ള രൂപം അതൊന്ന് കണ്ടാ കൊള്ളാം എന്ന്. അപ്പൊ പറയാണ്, ഇപ്പൊ സഹസ്രബാഹുവായിട്ടാ നിക്കണേ, വിശ്വരൂപത്തിലാ നിക്കണത്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് 4 കൈകളും ശിരസില് കിരീടവും കൈകളില് ശംഖു ചക്ര ഗദാ പത്മം ഒക്കെ ആയിട്ടുള്ള രൂപം ഉണ്ടല്ലോ അങ്ങയുടെ, അതാണ് എനിക്കിപ്പൊ കാണാൻ ആഗ്രഹമുള്ളത്, അതൊന്ന് കാണിച്ചു തരൂ എന്ന് പറയാണ്. കൃഷ്ണൻ ആദ്യനായ പരമപുരുഷനാണെന്നും മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നുമുള്ള ഭാഗവത സിദ്ധാന്തത്തെ ഈ ശ്ലോകം സംശയാതീതമായി സ്ഥിരീകരിക്കുന്നു. തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്ന് ഭിന്നനല്ല കൃഷ്ണൻ. എണ്ണമറ്റ ആ രൂപങ്ങളിൽ ഏതെടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴുന്നു. അനന്ത രൂപങ്ങളുണ്ട് ഭഗവാന്, അല്ലേ? 1 2 ഒന്നും അല്ല. അപ്പൊ ഭഗവാനിലെ ഏകാഗ്രപ്പെടുന്ന മനസ്സുള്ളവർക്കേ ഭഗവാന്റെ ദർശനം ലഭിക്കുള്ളൂ, അല്ലേ? ഈ വിശ്വരൂപത്തെ കൂടുതൽ സമയം കാണിക്കാൻ ഭഗവാൻ ഉദ്ദേശിക്കുന്നില്ല. പറയാണ്, ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. മുമ്പ് ചിലയിടത്ത് കാണിച്ചിട്ടുണ്ട് 1-2 സ്ഥലത്ത്, പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടുള്ള അത്ഭുതാവഹമായ രൂപമാണ് ഇപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ അത് ഇപ്പൊ ഞാൻ ഈ കാണിച്ചതുണ്ടല്ലോ, എന്റെ അന്തരംഗ ശക്തി കൊണ്ട് ഭൗതിക പ്രപഞ്ചത്തില് അന്തർഹിതനായിട്ട് ഞാൻ കാട്ടിത്തന്നതാണ്. ആദിമവും അവസാനവും തേജോമയവുമായിട്ടുള്ള ഈ അത്ഭുത രൂപം ഉണ്ടല്ലോ, ഇത് നീ ഒഴികെ മറ്റാരും കണ്ടിട്ടില്ല അർജുന. ഞാൻ നിന്നിൽ സന്തുഷ്ടനായതുകൊണ്ടാണ് ഇത് കാണിച്ചു തരുന്നത് എന്ന് പറയാണ്. അർജുനന് പ്രത്യക്ഷമായ വിശ്വരൂപം സ്വർലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാൻ സാധിച്ചു. അവർ മുമ്പൊരിക്കലും ഇത് കണ്ടിട്ടില്ലായിരുന്നു. അർജുനൻ അവർക്ക് അതിനുള്ള സന്ദർഭം ലഭിച്ചു അർജുനൻ കാരണം. ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലുള്ള വിശ്വരൂപം കാണിച്ചത്, അല്ലെ? ദൂത് പറയാൻ പോകുമ്പോ അങ്ങനെ കാണിക്കുകയുണ്ടായി. അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങളാണ്. അപ്പോ ഭഗവാനിലെ ഏകാഗ്ര മനസ്സുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അതാ ഇവിടെ 48 പറയണത്, ന വേദയജ്ഞാധ്യയനൈർനദാനൈർ ന ചക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപശക്യാഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. എത്ര പുണ്യപ്രവർത്തനങ്ങൾ ചെയ്താലും ഈ രൂപം അങ്ങനെ ഈസി ആയിട്ടൊന്നും ആർക്കും കാണാൻ സാധ്യമല്ല എന്ന് പറയാണ്. ചിത്തശുദ്ധി വരണം, അല്ലെ? ശരണാഗതി അടഞ്ഞ ഒരാൾക്ക് മാത്രമാണ് ഈ ദിവ്യ ദർശനം സാധ്യാവുള്ളൂ എന്നാണ് ഭഗവാൻ പറയണത്. അപ്പോ ഭഗവാന്റെ ആ സ്റ്റാറ്റസ് ഒക്കെ മനസ്സിലാക്കിയ അർജുനൻ താണു വീണു നമസ്കരിച്ചു. ആർക്കാണ് ഈ ദിവ്യ ദർശനം സാധ്യാവുക? ഒരു ദേവന്റെ നിലയിൽ എത്തിയവർക്ക് മാത്രമാണ് ദിവ്യ ദൃഷ്ടി കൈവരുള്ളൂ. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാര് തന്നെ ദേവന്മാരെന്ന് വേദ സിദ്ധാന്തം ഉണ്ട്. അപ്പൊ ഏറ്റവും ഉത്തമ ഭക്തരൊക്കെ ആയിട്ടുള്ളവര് ദേവനായിട്ട് പിന്നീട് ജനിച്ചേക്കാം, അല്ലെ? ദാനം, തപസ്, വേദപഠനം ഇവയെല്ലാം അനുഷ്ഠിച്ചാൽ പോലും അർജുനനെ പോലെ കൃഷ്ണഭക്തൻ അല്ലാത്ത പക്ഷം ഒരാൾക്ക് വിശ്വരൂപ ദർശനം സാധിക്കില്ല. അർജുനൻ ആവശ്യപ്പെട്ടതുപോലെ തന്റെ പഴയ രൂപത്തിലേക്ക് മാറാണ് 49. മാതേ വ്യഥാമാജ വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീ ദൃങ്മമേദം
പ്രീതിമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാകുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനൻ ഒട്ടൊന്ന് സംഭ്രാന്തിയിലാണ്, അസ്വസ്ഥനാണ് എന്ന് കണ്ടിട്ട് പറയാണ്, ഇനി നീ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് ഞാനിതാ മാറുന്നു എന്ന്. ഭഗവാൻ തന്റെ കൃഷ്ണരൂപത്തെ കൈക്കൊണ്ടു എന്ന് സഞ്ജയൻ പറയാണ്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപുർമഹാത്മാ. സൗമ്യവപുവിലേക്ക് മാറി ഭഗവാൻ എന്ന് സഞ്ജയൻ പറയാണ്. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഭക്തന്മാർക്ക് ആ സൗമ്യ വപുവാണ് താല്പര്യം, അല്ലേ? കാണാൻ ആ ശ്യാമഗോപരൂപ്, അതാണ് താല്പര്യം ഭഗവാന്റേത്, അല്ലേ? ഇത്ര വലിയ വിശ്വരൂപത്തിൽ നിന്നയാള് ഇപ്പോഴാരായി? ഒരു തേരാളിയായി, അല്ലേ? അപ്പോ ഇപ്പോഴാണ് അർജുനന് പ്രയാസം. മുമ്പ് തേരാളിയായതിൽ പ്രയാസം ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ ഈ ശ്രേഷ്ഠതമമായ ഈ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള അർജുനന് ഇപ്പോഴ് തേരാളിയായിട്ട് ഭഗവാനെ ഇരുത്തുന്നത്, അല്ലേ? പക്ഷെ ഭഗവാന് അങ്ങനെയൊന്നുമില്ല. അതാണ് എല്ലാവരും കണ്ടു പഠിക്കേണ്ടത്, അല്ലെ? വിശ്വവപു ആയിരുന്ന ഭഗവാൻ ഇപ്പോ സൗമ്യവപു സ്വീകരിച്ചിരിക്കുകയാണ്. ദുര്യോധനൻ കൃഷ്ണൻ ദേവകി വസുദേവന്മാരുടെ പുത്രനായി ആദ്യം അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജനായ നാരായണ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷ അനുസരിച്ച് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം കൈക്കൊണ്ടു. നമുക്കറിയാമല്ലേ, ദേവകി വസുദേവരുടെ മുമ്പില് ഭഗവാൻ അവതരിച്ചത് ചതുർഭുജനായിട്ടായിരുന്നു. അർജുനന് തന്നെ ചതുർഭുജാകൃതിയിൽ കാണുന്നതിലല്ല സവിശേഷ താല്പര്യമെന്ന് കൃഷ്ണൻ അറിയായിരുന്നു. ഭക്തന് സൗമ്യ വപുവാ ഇഷ്ടം, അത് ഭഗവാനും അറിയാം. ഭഗവാന്റെ യഥാർത്ഥ രൂപം കണ്ടിട്ട് താൻ സ്വസ്ഥനായിരിക്കുന്നു എന്ന് പറയാണ് അർജുനൻ. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗതാ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി, അല്ലേ? അങ്ങനെ സംഭ്രമ അവസ്ഥയൊക്കെ മാറി, അല്ലെ? അസ്വസ്ഥതയൊക്കെ മാറി, സ്വസ്ഥനായിരിക്കണു. കൃഷ്ണൻ വെറുമൊരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണ്. ഏറ്റവും വലിയ അനീതിയാണ്. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയാം? ബ്രഹ്മം തന്നെയാണ് ഭഗവാൻ, അല്ലേ? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. നിന്നോടുള്ള സ്നേഹ ആധിക്യത്താലാണ് ഞാൻ കാട്ടിത്തന്നത് എന്ന് ഭഗവാൻ പറയാണ്. 52 ശ്രീ ഭഗവാനുവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു എന്ന്. അപ്പോ നമ്മൾ കണ്ടു, അല്ലെ? ഈ ഇവിടെ തൃപ്പുണിത്തറ പൂർണ്ണത്ര ഈശന്റെ വിഗ്രഹം അത് വൈകുണ്ഠത്തില് കാണാൻ പോയപ്പോ, അല്ലെ, എന്താ പറയാ, അർജുനനും കൃഷ്ണനും കൂടി ചെന്നു ബ്രാഹ്മണരുടെ പുത്രന്മാര് മരിച്ചവരെ കൊണ്ടുവരാനായിട്ട്, അല്ലെ? ആ ഒരു ലീല കാണിച്ചത് തന്നെ ഭഗവാന്റെ ആ രൂപം, ആ മനുഷ്യരൂപം കാണാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ആ ലീല. പിന്നെന്താ ഇവിടെ പറയണേ? കണ്ടുകൊണ്ടിരുന്ന എന്റെ രൂപം ഉണ്ടല്ലോ, അത് ദേവന്മാർക്ക് പോലും കാണാൻ പ്രയാസാണ്, ശുദ്ധ ഭക്തർക്ക് കാണാൻ സാധിക്കും.
അവജാനന്തി മാം മൂഢാം മാനുഷീം തനുമാശ്രിതം. തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം കൃഷ്ണന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നത്. പരമസത്യം എന്ന് പറയുന്നത് ഭൗതിക ദൃഷ്ടിയിൽ നോക്കുമ്പോൾ നിർഗുണാണ്. പക്ഷെ ആത്മീയ ദൃഷ്ടിയിൽ നോക്കുമ്പോഴോ സഗുണാണ്. ഭഗവാൻ രൂപിയല്ല, ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവാനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിന് ജ്ഞാന അന്വേഷികൾ പ്രാധാന്യം നൽകുന്നു. യോഗികൾക്കൊക്കെ വിശ്വരൂപം കാണാനാണ് വലിയ ഇഷ്ടം. ഈ ദർശനം എളുപ്പമല്ലാതിരിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് 53. നാഹം വേദേർന തപസ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. ഈ കണ്ട ദർശനം ഉണ്ടല്ലോ, അതങ്ങനെ എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റില്ല. ക്ഷേത്ര ദർശനം, പൂജ, ഇവകളൊക്കെയും പ്രാഥമിക തലാണ് അല്ലെ. പടിപടിയായിട്ട് ഭക്തിയിൽ ഉയരണം. നമ്മൾ അവിടെ തന്നെ നിന്നാ പോരാ. 5 വയസ്സുള്ളപ്പോ നമ്മൾ ക്ഷേത്രത്തിൽ പോവും, തൊഴും, ഭഗവാനെ എന്നെ കാത്തി രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് വരും അല്ലെ. അപ്പൊ ഇപ്പോഴും അതന്നെ ചെയ്യാ അല്ല, നമ്മൾ ഉയരണം ഭക്തിയില് അല്ലെ. ഓരോ തലങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അഹന്ത, മമത എല്ലാം വിട്ടിട്ട് ചിത്തശുദ്ധി വരുത്തണം. അങ്ങനെ ഭക്തി യോഗത്തിലെ ഭഗവാനെ അറിയണം. ഭഗവാന്റെ ദാസനായിരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ എല്ലാവർക്കും ഒന്നും എന്നെ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ പറ്റുക? അതാണ് ഇവിടെ 54. ഭക്ത്യാത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിലെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ എന്ത് വേണം? ശുദ്ധഭക്തനാവണം അല്ലെ. എന്നാ മാത്രാണ് ഭഗവാനെ ഇതുപോലെ കാണാൻ സാധിക്കുള്ളൂ, ദർശനം കിട്ടുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ചാതകപക്ഷി, ആ പക്ഷികള് മഴവെള്ളേ കുടിക്കുള്ളൂ. ഗംഗ, യമുന വെള്ളമൊന്നും ഫിൽട്ടർ വാട്ടർ, ബിസ്ലേരി കൊടുത്താല് അതൊന്നും കുടിക്കില്ല. മഴ പെയ്യുമ്പോൾ നേരിട്ട് കുടിക്കുകയാണ് ചെയ്യുക. ഇതേപോലെയാണെന്നാ പറയണേ ഗോപികമാര്. അവർക്ക് കൃഷ്ണന്റെ ഉണ്ടല്ലോ ഈ ശ്യാമസുന്ദര രൂപത്തെ മാത്രമേ കാണാൻ ഇഷ്ടമുള്ളൂ. ഭഗവാൻ അനന്തമായ രൂപങ്ങളുണ്ട് പറഞ്ഞു. പക്ഷെ അവർക്ക് ഗോവിന്ദൻ, ആ മുരളീധരൻ, ആ മുരളീധരനെ മാത്രമേ അവർക്ക് അറിയുള്ളൂ. ഗോപരൂപ്, അതാണ് ഗോപികമാർക്ക് ഇഷ്ടമുള്ള രൂപം എന്നുള്ളത്. പഞ്ചഭൂതാത്മകമല്ലാത്തതൊന്നും ഇവിടെ നമുക്ക് ചുറ്റും ഇല്ല. അതിനാലാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. പഞ്ചഭൂതാത്മകമായതാണ് ഈ കാണുന്നതെല്ലാം. അതുകൊണ്ടാണ് പ്രപഞ്ചം എന്ന് പേര്. നമ്മുടെ ഒരു ചിന്ത പോലും അവിടെ ഒരു നാമവും രൂപവും ഉണ്ട്, അതും പഞ്ചഭൂതമാണ് എന്നാണ്. അപ്പോ നമ്മള് ആചാര്യന്മാര്, വലിയ പ്രൊഫഷണൽസ് ആവട്ടെ, സ്റ്റുഡന്റ് ആവട്ടെ, ഹൗസ് വൈഫ്, ആരും ആയിക്കോട്ടെ, എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ടാവും അല്ലെ. ഈ ലോകം ആരെയും വെറുതെ വിടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് പ്രോബ്ലംസ് വന്നാലും മന്ദസ്മിതത്തോടെ നേരിടുക. അത് നമ്മുടെ കയ്യിലാണ് അല്ലെ. അത് വേണോ? കരഞ്ഞിട്ട് വേണം. ഇപ്പൊ ഒരു പർവ്വതം കയറണം നമുക്ക് എന്നുണ്ടെങ്കിൽ അത് കരഞ്ഞുകൊണ്ട് എന്തിനാ കയറണേ? സന്തോഷത്തോടെ കയറുക. അപ്പൊ എളുപ്പത്തിൽ അങ്ങ് കയറാൻ പറ്റും അല്ലെ. ഏത് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിലും അതിനെയൊക്കെ സന്തോഷത്തോടെ നേരിടുക, തരണം ചെയ്യുക അല്ലെ. അപ്പോ നമ്മുടെയൊക്കെ എസെൻഷ്യൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കം അല്ലെ. നമുക്ക് ഏറ്റവും സുഖമായിട്ടൊന്ന് ഉറങ്ങി എന്ന് പറയും. ചിന്തയില്ലാത്ത സമയാണത്. ഉള്ളിലെ സുഖം അതെവിടെയാ ഇരിക്കണേ? ചിന്താരഹിതമായിട്ടുള്ള മനസ്സിലാണ് സുഖം ഉള്ളത് അല്ലെ. അപ്പോ ചിത്തം ശുദ്ധമാക്കി വെച്ചാൽ തന്നെ പ്രശാന്തമായിട്ടുള്ള അവസ്ഥ കൈവരിക്കാൻ നമുക്ക് പറ്റും. ഇനി അനന്യഭക്തി എന്നാൽ എന്താണ് എന്ന് പറയുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഉജ്ജ്വലമായ ശ്ലോകാണ് 55 വരുന്നത്.
ഊഹാപോഹ പ്രക്രിയ കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആധികാരികത്വം ഇല്ലാത്ത വ്യാഖ്യാതാക്കൾ വൃഥാ സമയം പാഴാക്കലാണ്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥങ്ങളിലുള്ള ആധികാരികമായ നിബന്ധനകളെല്ലാം അനുസരിക്കണം, തദനുസൃതമായ തപസ്സനുഷ്ഠിക്കണം. അനന്യഭക്തി എന്താണ് എന്ന് പറഞ്ഞു തരാണ്. എന്തൊക്കെ ചെയ്യണം ഭഗവാനെ കിട്ടാൻ? സിമ്പിൾ ആയിട്ടുള്ള 5 ടെക്നിക്സ്, 5 കാര്യങ്ങൾ മാത്രമേ ചെയ്യണ്ടൂ. ഭഗവാനെ കിട്ടുകയായി. പിന്നെ ഇത്ര എളുപ്പമാണോ എന്ന് നമുക്ക് തോന്നും. മത് കർമ്മകൃൻ മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. എന്തൊക്കെയാണ് പ്രിയ അർജുന? എന്റെ ശുദ്ധ സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാൻ എന്തേ വേണ്ടൂ? 5 കാര്യങ്ങള്. എല്ലാ കർമ്മവും ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ചെയ്യുക. സുപ്രീം ലോർഡ് ഹെഡ് എന്ന പൊസിഷൻ, ഭഗവാന്റെ ആ സർവജ്ഞത്വം അത് നന്നായി മനസ്സിലാക്കുക. ഭഗവാന്റെ ഭക്തനാവുക. ഭൗതിക ബന്ധനങ്ങള് അതൊക്കെ ഒഴിവാക്കുക. പിന്നെയോ ആരോടും പകയില്ലാതെ പെരുമാറുക. എല്ലാ ഭൂതജാലങ്ങളോടും ദയുണ്ടാവുക. ഇത്രേ ചെയ്യണ്ടൂ. ഭഗവാനെ കിട്ടുകയായി. നമുക്ക് എന്താല്ലേ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അപ്പോ എന്താ പറയണേ? മനുഷ്യൻ രാശിക്ക് ഒരു അനുഗ്രഹം അത്രേ കൃഷ്ണാവബോധം. ഗുരുവിലും കൃഷ്ണനിലും അചഞ്ചലമായ വിശ്വാസമുള്ളവനും അങ്ങനെയുള്ള ഗുരുവിനാൽ നയിക്കപ്പെടുന്നവനുമായ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനമുണ്ടാകും. ശ്വേതാശ്വേതര ഉപനിഷത്തില് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ലോകത്തില് എല്ലാം താൻ തന്നെയാണ് എന്ന് വിശ്വരൂപത്തിലൂടെ ഭഗവാൻ കാട്ടിത്തന്നു. താൻ ആരെയെല്ലാം വധിക്കാൻ ഉദ്ദേശിച്ചോ അവരെല്ലാം ഭഗവാന്റെ വായിലേക്ക് പോകുന്നതായിട്ട് അർജുനൻ കണ്ടു. അല്ലെ? താൻ കാലസ്വരൂപമാണ്, നീ വെറുമൊരു നിമിത്തമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. നിന്നോട് സ്നേഹാധിക്യത്താലാണ് ഞാൻ ഈ രൂപം കാട്ടിത്തന്നത്. ദേവന്മാർക്ക് പോലും ദുർലഭമായതാണ് ഇത്. പിന്നെയോ അനന്യഭക്തി കൊണ്ടേ ഭഗവാനെ ലഭിക്കൂ എന്ന് പറഞ്ഞു തന്നു. അങ്ങനെ എങ്ങനെയാണ് അനന്യഭക്തി? അത് അടുത്ത അധ്യായത്തിലാണ്. എങ്ങനെ ഭക്തി ചെയ്യാം, എങ്ങനെയുള്ള ഭക്തരെയാണ് ഭഗവാന് ഇഷ്ടം എന്നൊക്കെ അടുത്ത അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് എനിക്ക് കഥ വേണ്ടല്ലോ. ക്വസ്റ്റ്യൻ ആൻസർ ഇല്ലേ? ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. വായിച്ചോളൂ. എഴുതിയിട്ടില്ലേ? എല്ലാവരും എഴുതിയവരൊക്കെ എടുത്ത് വായിക്കൂ. ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? രൂപം വിവരിക്കുക. വിവരിച്ചോളൂ. അത്ഭുതവുമായ അങ്ങനെയില്ലേ? അത് 1000 സഹസ്ര സൂര്യന്മാര് ഉദിച്ചുയർന്ന പോലെ എന്നൊക്കെയല്ലേ? അതൊക്കെ പറയൂ. ഉഗ്രമൂർത്തിയായി മാറിയ അങ്ങനെയൊന്നുമല്ലല്ലോ. അങ്ങനെയൊന്നുമല്ലോ. 1000 അനേകം കൈകള് മുഖങ്ങള് ഒക്കെയുള്ള ആ രൂപല്ലേ വിശ്വരൂപം? അതുണ്ടല്ലോ ഒരു ശ്ലോകത്തില് കൃത്യമായിട്ട് പറഞ്ഞിട്ട്. അനേക വർണ്ണങ്ങളോടും അതാണ് പറയേണ്ടത്. കൂടിയവയുമായ എന്റെ നൂറുകണക്കിനും ആയിരക്കണക്കിനുമുള്ള ദിവ്യങ്ങളായ രൂപങ്ങൾ ചരാചരങ്ങളോട് കൂടിയ മുഴുവൻ ജഗത്തിനെയും മറ്റു യാതൊന്നിനെയും നീ കാണാൻ ആഗ്രഹിക്കുന്നുവോ അത് എന്റെ ശരീരത്തിൽ ഇവിടെ ഇപ്പോൾ ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്നതായി നീ കാണുക. എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും ഒക്കെയാണ് വന്നത് അല്ലേ? ദിവ്യ ആയുധങ്ങൾ. പ്രകാശമാനമായതും അന്തമില്ലാത്തതും പ്രപഞ്ചം മുഴുവൻ കഴിഞ്ഞതും
അതാണ് എന്താ? അതാണ് എഴുതേണ്ടത്. അടുത്തത് ഉഗ്രമൂർത്തിയായി മാറിയ കാലസ്വരൂപന്റെ ഉം ദൗത്യം എന്തായിരുന്നു? എന്താണ് ദൗത്യം? അധർമ്മികളായിട്ടുള്ള എല്ലാവരെയും ഞാൻ വധിച്ചു പാണ്ഡവരുടെ ഏ രണ്ടു കൂട്ടത്തിലുള്ളവരെയും കൊല്ലുക. അതല്ലേ? ഭഗവാൻ വധിച്ചു സമസ്ത കഴിഞ്ഞു. ലോകങ്ങളെ പിന്നെ സംബന്ധിച്ച് അർജുനൻ വെറും ഒരു നിമിത്തമാവ് മാത്രമേ വേണ്ടൂ. അവരെയൊക്കെ വധിക്കാനായിട്ടാണ് ഞാനിവിടെ സന്നിഹിതനായിട്ടുള്ളത് എന്ന് ഭഗവാൻ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഉം. അതെന്താണ്? അതേത് ശ്ലോകാണ്? ഞാനിവിടെ സന്നിഹിതനായിട്ടുള്ളത് എന്തിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്? 24, 25, 26 അതല്ല. 24, 25, 26, 27 അതല്ല അതാണ്. ആ അടുത്തത് അർജുനൻ എന്തിനാണ് കൃഷ്ണനോട് എന്തിന്? മാപ്പ് ചോദിച്ചത്? അർജുനൻ എന്തിനാ മാപ്പ് ചോദിച്ച കൃഷ്ണനോട്? അങ്ങയുടെ സുഹൃത്ത് മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചെങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചിട്ടുണ്ട്. ആ കിടക്കുമ്പോഴും ബാക്കി അതെ, ഞാൻ എഴുതിയിട്ടില്ല. ഒരുമിച്ച് ആഹാരം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ അപഹസിച്ചിട്ട് പോലും ഉണ്ട്. അത് എന്റെ അറിവില്ലായ്മ കൊണ്ടുള്ള തെറ്റുകളൊക്കെ പുറത്ത് എനിക്ക് മാപ്പ് തരണേ എന്ന്. പിന്നെ ഭഗവാന്റെ സർവ ഭഗവാന്റെ സർവജ്ഞ എങ്ങനെയെല്ലാമാണ് അർജുനൻ ഇവിടെ പ്രസ്താവിച്ചത്? അവസാനത്തതിലല്ലേ വരുന്ന അതല്ലേ? ചരാചരങ്ങൾക്കും പ്രപഞ്ചവർഗത്തിന്റെ പിതാവാണ് അങ്ങ്. അതല്ലേ മാതാജി? അതെ അതെ, 2 ശ്ലോകങ്ങളിൽ 43. പറയുന്നുണ്ട് ഭഗവാന്റെ ആ മഹത്വത്തിനെ പറ്റിയിട്ട് വിവരിച്ചിട്ട് എത്ര വർണ്ണിച്ചിട്ടും മതിയാവാതെ. ഏത് ശ്ലോകങ്ങളിലാ അത് പറയണേ? സ്ഥാനേ ഈ മൂന്ന് ലോകം അങ്ങയുടെ തിരുനാമകീർത്തനം ലോകം ആനന്ദഭരിതമാവുന്നു. ഈ മൂന്ന് ബ്രഹ്മാവിനേക്കാളും ലോകത്തിന് ശ്രേഷ്ഠനായ തുല്യമായി പുരുഷോത്തമ, ആരുമില്ല. ആദിമ സൃഷ്ടാവ് അങ്ങാണ്. എന്തൊക്കെയാ പറയണേല്ലേ ഭഗവാനെ കുറിച്ച്? ആദിദേവൻ, പുരാണ പുരുഷൻ, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും എല്ലാം അങ്ങാണ്. 38ാമത്തെ ശ്ലോകം നോക്കൂ, നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ട് അതില്. 38, 43 മാതാജി. 43 അല്ലേ? 38 പറഞ്ഞിട്ടുണ്ടല്ലോ. അർജുന ഹേ ഋഷികേശ, അത് അങ്ങേ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി അങ്ങേ അനുരക്തനാവും. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും 43ലും എഴുതാവുന്നതാ. നല്ല അങ്ങേക്ക് സമനാവാൻ പറ്റിയവരാരും ഇല്ല. അങ്ങയെ ഞാൻ വീണ്ടും വീണ്ടും പ്രണമിക്കണു എന്ന്. പിന്നെ പിന്നത്തെ ക്വസ്റ്റ്യൻ. ഭീതിപൂർവകമായ വിശ്വരൂപം മറച്ച് ഏതു രൂപം കാണിക്കണം എന്നാണ് അർജുനൻ പറയുന്നത്? ചതുർഭുജം കാണിക്കാനാ പറഞ്ഞത്. വിഷ്ണുരൂപം. ഭഗവാന്റെ ഏതു രൂപം ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്? സൗമ്യവപു, ദ്വിഭുജ രൂപം, 2 കൈകളോട് കൂടിയ രൂപം, സൗമ്യവപു കണ്ടിട്ടാണ് സ്വസ്ഥനായത്. പിന്നെ അതെങ്ങനെ എഴുതേണ്ടത്? കൃഷ്ണരൂപം എന്നാണോ അതോ സൗമ്യരൂപം എന്നാണോ? ഭഗവാന്റെ 2 കൈകളുള്ള രൂപം, സാധാരണ രൂപം, ശ്യാമസുന്ദര രൂപം കണ്ടിട്ടാണ്. ഏതു മാർഗത്തിൽ കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാനാകുക? അത് 53. അത് 43 അല്ല, 55 ശുദ്ധ ഭക്തനാണ് അല്ലേ? 55. പ്രിയ അർജുന, സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും അതെ ഇനിയുണ്ടോ? അത് അടുത്തേണ്ടതല്ലേ? ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? പ്രാപിക്കാൻ യോഗ്യൻ. മറ്റേതോ? ഭഗവാനിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ഭക്തി കൊണ്ട് എന്നെ കാണാൻ അനന്യ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. 54. അത് 52ഓ? 54. 54. ഓക്കെ 54ന്റെ എഴുതിയാൽ മതി അതിന് ആൻസർ. ഭക്തി കൊണ്ട് മാത്രമേ. ഇനി എന്താ? കഴിഞ്ഞു. ഇത്രേ.
ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല. സംശയമൊന്നുമില്ല. പരീക്ഷ വായിച്ച് പഠിക്കണം. നാളത്തെ 12ാം അധ്യായം കഴിയണം, എന്നാലാ പരീക്ഷ. അതെ, പരീക്ഷ കാരണം എനിക്ക് എഴുതിയെടുക്കാൻ പറ്റില്ല. ഞാൻ കുറെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം. മാതാജി, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. അതായത് ഈ സ്ക്രീനിൽ സ്ലൈഡ് ഇടില്ലേ ഉവ്വ്. ഓരോ ശ്ലോകത്തിന്റെയും, ഒന്ന് കൃത്യമായിട്ട് ഇടണം കേട്ടോ. ചെറിയത് പകുതി, ചെറിയത് മുകളിലേക്കും താഴേക്ക് ഇറങ്ങിയിട്ട് കയറിയിട്ടൊക്കെ പോകുന്നുണ്ട്. അതെയോ? അങ്ങനെ